ഈ ഫാബ്രിക് ഒരു അടുക്കി കെട്ടായിട്ടാണ് വരുന്നത്. ഈ കെട്ടായി വരുന്ന ഫാബ്രിക്കിന് അങ്ങനെ തന്നെ എടുത്ത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ഈ സാധനം ശ്രിങ്കേജ് വരാൻ സാധ്യതയുണ്ട്. ഇതല്ലേ നമ്മൾ അവിടെ ആ റിലാക്സ് ചെയ്ത ഫാബ്രിക് കൊണ്ടുവന്നിട്ട് ലെയർ ആയിട്ട് അവിടെ നിന്ന് ആ റിലാക്സ് ചെയ്ത ഫാബ്രിക് ലേ വിരിച്ചില്ലേ, ലേ വിരിച്ചിട്ട് കട്ട് ചെയ്താണത്. കുഞ്ഞുങ്ങളുടെ ഡ്രസ്സിൽ എംബ്രോയിഡറിങ് ചെയ്യുന്നുണ്ട്, ആ എംബ്രോയിഡറിങ് ചെയ്യുന്ന ഒരു സെക്ഷനാണ്. എങ്ങനെയാണ് നമ്മുടെ കുഞ്ഞുമക്കള് ഉപയോഗിക്കുന്ന ഡ്രസ്സ് ഉണ്ടായി വരുന്നതെന്ന് നമ്മൾ കാണിക്കാനായിട്ട് വേണം. മറ്റൊരു വീഡിയോയിലേക്ക് നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. വ്യത്യസ്ത രൂപത്തിൽ ബിസിനസ് ചെയ്യുന്ന ആളുകളെയൊക്കെ നമ്മുടെ ചാനലിലൂടെയും പേജിലൂടെയും പ്രോത്സാഹിപ്പിക്കുന്നു. നമ്മുടെ കേരളത്തിലെ ഒരുപാട് ബിസിനസ് ഉണ്ട് കേട്ടോ. ഇൻ്റർനാഷണൽ ലെവലിൽ എസ്റ്റാബ്ലിഷ് ആയിപ്പെട്ട ഒരുപാട് ബിസിനസ് സ്ഥാപനങ്ങളുണ്ട് നമ്മുടെ മലയാളികളുടെ തന്നെ. അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ ഇന്നൊരു വ്യത്യസ്ത രൂപത്തിൽ ബിസിനസ് ചെയ്യാണ് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. പോപ്പീസ് ബേബി കെയർ. ഷാജു സാറ് നമ്മളെ ഇങ്ങോട്ട് ഇൻവൈറ്റ് ചെയ്തു. എങ്ങനെയാണ് നമ്മുടെ കുഞ്ഞുമക്കൾ ഉപയോഗിക്കുന്ന ഡ്രസ്സ് ഉണ്ടായി വരുന്നതെന്ന് നമ്മൾ കാണിക്കാനായിട്ട് വേണം. നമുക്ക് എന്തായാലും സാറിനെ ഒന്ന് പരിചയപ്പെട്ടേക്കാം. സാറേ സന്തോഷം. ഞാൻ നമ്മുടെ ആളുകളോട് പറയായിരുന്നു, സാർ നമ്മളെ ഇങ്ങോട്ട് ഇൻവൈറ്റ് ചെയ്തു. പോപ്പീസ് കുടുംബത്തിലേക്ക് സ്വാഗതം. താങ്ക് യു സോ മച്ച്. ഇപ്പം നമ്മൾ ഈ പോപ്പീസ് സ്റ്റാർട്ട് എത്ര നാളെ സാറേ? ഇപ്പോൾ 19 വർഷമായി ഓഫീസ് തുടങ്ങിയിട്ട്. എത്ര രാജ്യങ്ങളിലേക്ക് നമ്മൾ? ഇപ്പോൾ 30ഓളം രാജ്യങ്ങളിലേക്ക് എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇന്ത്യ മുഴുവൻ ഡിസ്ട്രിബ്യൂഷൻ നെറ്റ്വർക്ക് ഉണ്ട് നമുക്ക്. അതുപോലെ 54 എക്സ്ക്ലൂസീവ് ബ്രാൻഡ് ഔട്ട്ലെറ്റ് പോപ്പീസിന്റെ ഉണ്ട്. കുട്ടികൾ ഡ്രസ്സ് ഉണ്ടാക്കുന്ന ആൾക്കാരുടെ വിചാരം എന്താ അറിയോ, വെറുതെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്താൽ മതി എന്നുള്ള. അതിനകത്തൊരു സ്നേഹം കൂടി ചാലിച്ച് എങ്ങനെയാണ് അത് കെയർ ചെയ്യുന്നുള്ള സാധനം ഉണ്ടല്ലോ, അത് ഞാനൊന്ന് കാണിക്കാം. എങ്ങനെയാണ് പോപ്പീസിന്റെ ഒരു സ്നേഹം എന്താണെന്ന് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കാണാം. നമ്മുടെ ഫാക്ടറിയിലെ അല്ല സാർ എന്താ അറിയോ, എല്ലാ ആളുകൾക്കും ഒരു കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും കൊടുക്കാന്ന് പറഞ്ഞാൽ വലിയ സന്തോഷമുള്ള കാര്യമാണ്. അപ്പൊ അത് നമ്മുടെ ആളുകൾക്കൊന്ന് വിശ്വാസം വരട്ടെ. എത്ര തൊഴിലാളികൾക്ക് നമ്മുടെ ജോലി കൊടുക്കുന്നുണ്ട് സാറോട്? ഇപ്പൊ 2000ഓളം തൊഴിലാളികൾ നമുക്ക് നേരിട്ട് പോപ്പീസിൽ ജോലി ചെയ്യുന്നുണ്ട്. 2000-ലധികം തൊഴിലാളികളുണ്ട്. ഇവിടെ തന്നെയാണ് എല്ലാ പ്രോഡക്റ്റും ഉണ്ടായി വരുന്നത്. എല്ലാ പ്രോഡക്റ്റും ബാംഗ്ലൂർ നമുക്കൊരു ഫാക്ടറി ഉണ്ട്, പക്ഷെ ഭൂരിഭാഗം നിർമ്മിക്കുന്നത് നമ്മുടെ കേരളത്തിൽ തന്നെയാണ്. കാണിക്കാലോ? തീർച്ചയായിട്ടും. താങ്ക് യു സോ മച്ച്. അതായത് 2005 നമ്മൾ ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് 20 ആളുകളുമായിട്ടാണ് നമ്മൾ ഈ ഒരു ബിസിനസ് തുടങ്ങുന്നത് അല്ലേ? ഇന്ന് 2000 നമ്മളിപ്പോൾ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സമയം 2023 അപ്പോൾ വരുമ്പോൾ അറൗണ്ട് 2000-അധികം ആളുകൾക്ക് തൊഴിൽ കൊടുക്കാൻ പറ്റി എന്നുള്ളതിൽ വലിയൊരു സന്തോഷമുണ്ട്. തീർച്ചയായിട്ടും വലിയൊരു കാര്യം തന്നെ. അപ്പം നമ്മുടെ കേരളത്തിൽ നിന്ന് ഇങ്ങനത്തെ സംരംഭങ്ങൾ ഒരുപാടുണ്ട്. അത് ഹൈലൈറ്റ് ചെയ്യപ്പെടുക എന്നുള്ളതാണ് നമ്മുടെ പ്രധാനപ്പെട്ട കാര്യം. നമുക്ക് ഫാക്ടറിയിലേക്ക് പോകാമല്ലോ. താങ്ക് യു സോ മച്ച്. ആദ്യത്തെ സ്റ്റെപ്പ് എന്താ നമ്മൾ ആളുകളെ കാണിച്ചേക്കാം. എല്ലാ ഫാബ്രിക് റോ മെറ്റീരിയലും വന്നാൽ ഇവിടെ വന്നിട്ട് നമ്മൾ അതിന്റെ ഷെയ്ഡ്സ് ചെക്ക് ചെയ്യും. അതുപോലെ ഇതിലെന്തെങ്കിലും അഡാസ് ഉണ്ടോ, അതുപോലെ ചെറിയ ഡാമേജ്. ഇത് എക്സ്പോർട്ട് ചെയ്യുന്നവരെ ചെയ്യുന്നുള്ളൂ, പക്ഷെ നമ്മൾ എല്ലാ പ്രൊഡക്റ്റും എക്സ്പോർട്ട് ചെയ്യുന്ന ഒരു ക്വാളിറ്റി തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇതിന്റെ ചെറിയ ഒരു കുഞ്ഞു കാര്യങ്ങൾ വരെ ഇപ്പോൾ ഇതിനകത്ത് നമ്മുടെ കണ്ണിൽ കാണാൻ ചിലപ്പോൾ സാധാരണക്കാരുടെ കണ്ണിൽ കാണില്ല. ഇവർ ചെക്കിംഗുകാർക്ക് ട്രെയിനിങ് കൊടുത്തിട്ടുണ്ട് സ്പെഷ്യലായിട്ട്. അപ്പോൾ അത്തരം കാര്യങ്ങൾ ഓരോ ലെയർ എടുത്ത് ഓരോ ഭാഗങ്ങളും എടുത്ത് ചെക്ക് ചെയ്യും. എല്ലാ ഫാബ്രിക്കും നമ്മൾ ഇതുപോലെ ഉണ്ട്. ഈ ഒരു സൈസ് ഒരു മെഷർമെന്റിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കും. കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് 2 ലെയർ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് ഇങ്ങനെ മാർക്ക് ചെയ്ത് നമ്മൾ മെഷർമെന്റ് എടുത്തിട്ട്, അതായത് അപ്പോൾ ആസിറ്റീസ് എന്താണ് കിട്ടുന്നത് അതിന്റെ വെച്ചിട്ട് ഉള്ള ഒരു മെഷർമെന്റ് എടുക്കും. മെഷർമെന്റ് എടുത്തിട്ട് നമ്മൾ മാർക്കറ്റിൽ കിട്ടുന്ന എല്ലാ ഡിറ്റർജന്റും ഉപയോഗിച്ചത് വാഷ് ചെയ്യും. വാഷ് ചെയ്തിട്ട് ഇതിന്റെ ഷ്രിങ്കേജ്, അതുപോലെ ഇതിന്റെ നൂലെടുക്കുന്നുണ്ടോ, കണ്ടില്ലേ ചില തുണി ഉണ്ടല്ലേ കുറച്ച് കഴിയുമ്പോൾ ഇങ്ങനെ നൂലെടുക്കും. ഇതിന്റെ പൊടികൾ കുഞ്ഞുങ്ങളെ മൂക്കിലേക്ക് കടന്നു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അത്തരം കാര്യങ്ങൾ എല്ലാ ടെസ്റ്റും ചെയ്യും. ഈ ചെക്കിങ്ങിൽ ഇത് പാസ് ആയിട്ടില്ലെങ്കിൽ നമ്മൾ ഈ ഫാബ്രിക് മൊത്തം റിജക്ട് ചെയ്യും. അതുപോലെ ഈ പ്രൊഡക്റ്റ് ഈ ഫാബ്രിക് നമ്മളൊരു ഒരു വെള്ള തുണിയായിട്ട് നമ്മൾ എന്ത് ചെയ്യും, കൂട്ടി തയ്ക്കും. അതാണ് നിങ്ങൾ തയ്ച്ചു വെച്ചിരിക്കുന്നത്? അതെ. അത് കൂട്ടി തയ്ച്ച് കഴിഞ്ഞിട്ട് ഇത് വീട് വാഷിംഗ് മെഷീനിൽ എല്ലാ മാർക്കറ്റിൽ കിട്ടുന്ന എല്ലാ വാഷിംഗ് പൗഡറും നമ്മൾ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് വെച്ചിട്ട് നമ്മൾ വാഷ് ചെയ്യുമ്പോൾ ഈ കളർ ഇങ്ങോട്ട് പടരുന്നുണ്ടോ എന്ന് നമ്മൾ ചെക്ക് ചെയ്യും. ഇതിന് പുറമേ ഇതല്ലാതെ ഓരോ ഘട്ടത്തിലും ഓരോ ചെക്ക് ചെയ്യും. ഇത് കണ്ടോ, ബട്ടൺ ചെക്ക് ചെയ്യുന്നുണ്ടല്ലേ, ബട്ടൺ. അതായത് നമ്മൾ അതിൽ തുരുമ്പെടുക്കുകയോ അത് പിള്ളേർക്ക് ദോഷമാകുമല്ലോ. അപ്പോൾ അതുകൊണ്ട് അതെല്ലാം നമ്മൾ എന്ത് ചെയ്യുന്ന വെച്ചാൽ ഇത് തുരുമ്പ് പിടിക്കുന്നുണ്ടോ നോക്കാൻ വേണ്ടി ഇത് ഉപ്പും ആസിനും കൂടി മിക്സ് ചെയ്ത് വെച്ചിരിക്കുക. അത് മിക്സ് ചെയ്ത് വെച്ചിട്ട് അതിനകത്ത് ഇട്ട് വെക്കും. ഇതിനോട് നമ്പർ ഇട്ട് വെച്ചിട്ടുണ്ട്. നമ്പർ ഇട്ട് ഡേറ്റ് എഴുതിയിട്ട് നമ്മൾ കണ്ടില്ലേ, അത് 24 hours ഇത് ഇട്ട് വെക്കും. അതിനുശേഷം ഇത് കെട്ടി വെക്കും. വൈറ്റ് ക്ലോത്തിൽ കെട്ടി വെച്ചിട്ട് ഈ കെട്ടി വെച്ചത് കണ്ടില്ലേ, ഇത് ഡേറ്റ് വെച്ച് കവറിൽ ഡേറ്റ് എഴുതിയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഇത് അഴിച്ചു നോക്കും. ഇതിൽ ഡസ്റ്റ് ആയിട്ടുണ്ടോ, തുരുമ്പ് വന്നിട്ടുണ്ടോ, വേറെ എന്തെങ്കിലും കംപ്ലൈന്റ് വന്നിട്ടുണ്ടോ നോക്കും. കാരണം ഇത് ഡയറക്റ്റ് കുട്ടികളെ ശരീരത്ത് ടച്ച് ചെയ്യുന്ന സാധനമാണ്. അപ്പം അതുപോലെ ചെറിയ കുഞ്ഞു പിള്ളേരൊക്കെ ഇത് കടിച്ചു നോക്കാനൊക്കെ സാധ്യതയുണ്ട്. അപ്പൊ കടിച്ചു പോകുന്ന സമയത്ത് തുരുമ്പൊക്കെ ഉള്ളിൽ പോകുന്നതുകൊണ്ട് നമ്മൾ വരുന്ന ബട്ടൺസ് എല്ലാം ഇങ്ങനെ ആസിഡിലിട്ട് നമ്മൾ ഇങ്ങനെ ടെസ്റ്റ് ചെയ്യേണ്ടതാണ്. സോൾട്ടിൽ ഇട്ട് വെക്കും, ആസിഡിൽ ഇട്ട് വെക്കും. ഏത് രീതിയിൽ അത് എഫക്ട് ചെയ്യാൻ നമുക്ക് പറയാൻ പറ്റില്ല. അതുപോലെ നമ്മൾ വാഷ് ചെയ്യുന്ന ഡിറ്റർജന്റ് പല ടൈപ്പ് ഡിറ്റർജന്റ് ഉണ്ടാവും. അതിനൊക്കെ പല ടൈപ്പ് കെമിക്കൽസ് ഉണ്ടാവും. അപ്പൊ അതുമായിട്ട് വാഷ് ചെയ്യുന്ന സമയത്ത് അവർക്കും ചിലപ്പോൾ റിയാക്ട് ചെയ്യാം.
അപ്പൊ അത് കുഞ്ഞുങ്ങൾക്ക് നമ്മൾ പിന്നീട് ശ്രദ്ധിക്കുന്നില്ലല്ലോ, അമ്മമാരെ ശ്രദ്ധിക്കാൻ സാധ്യതയില്ല അവ ഏത് രീതിയിൽ ഇത് റിയാക്ട് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ പുറത്തോട്ട് വിടുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ കുഞ്ഞുങ്ങളെ പോലെ കാണുക, അത് ഉപയോഗിക്കുന്ന ഓരോ കുഞ്ഞുങ്ങളും നമ്മുടെ കുഞ്ഞുങ്ങളെ പോലെ കാണുക എന്നുള്ളതുകൊണ്ട് നമ്മൾ എല്ലാ ടെസ്റ്റും ഇത് എക്സ്പോർട്ട് ചെയ്യുന്ന കമ്പനികൾ മാത്രം നോർമലി ചെയ്യുന്നത്. നമ്മുടെ പ്രൊഡക്റ്റ് എവിടെ വേണമെങ്കിലും ഏത് രാജ്യത്തും ഏത് സമയത്ത് വേണമെങ്കിലും എല്ലാവിധ സർട്ടിഫിക്കേഷനും നമുക്കുണ്ട്, ഏത് സമയത്ത് വേണമെങ്കിലും നമുക്ക് അയക്കാം. ഇപ്പൊ സാർ ഇപ്പൊ ഈ നമ്മുടെ ഈ പ്രോഡക്റ്റിന്റെ ക്വാളിറ്റി എല്ലാം നമ്മൾ ടെസ്റ്റ് ചെയ്തു. അടുത്തൊരു പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ ഞാൻ മനസ്സിലാക്കുന്ന കട്ടിംഗ് ആണ്. കട്ടിംഗ് നമുക്കൊന്ന് കാണാം. കട്ടിംഗ് കണ്ടു കഴിഞ്ഞാലാണ് ഇതിന്റെ മറ്റു പ്രോസസ്സൊക്കെ മനസ്സിലാവും. അപ്പൊ നമ്മൾ എന്തായാലും ഇതൊന്ന് കട്ടിംഗ് കൂടെ കണ്ടിട്ട് നമുക്കൊന്ന് പോവാം. ഓക്കെ, നമ്മൾ അവിടെ കണ്ട ഫാബ്രിക് ഉണ്ടല്ലോ, ആ ഫാബ്രിക് ഇവിടെ കൊണ്ടുവന്നിട്ട് ഇത് റിലാക്സേഷൻ ചെയ്തുകൊണ്ടിരിക്കുക. അത് ഫാബ്രിക് റിലാക്സേഷൻ ചെയ്യുന്നത് എന്താ വെച്ചാൽ ഈ ഫാബ്രിക് ഒരു അടുക്കി കെട്ടായിട്ടാണ് വരുന്നത്. ഈ കെട്ടായി വരുന്ന ഫാബ്രിക്കിന് അങ്ങനെ തന്നെ എടുത്ത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ഈ സാധനം ശ്രിങ്കേജ് വരാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ നീളാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ചുരുങ്ങാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് നമ്മൾ എന്താ വെച്ചാൽ ഒരു 24 hours ഇവിടെ കൊണ്ടിട്ട് റിലാക്സ് ചെയ്യാനിടും. അതെ, അത് റിലാക്സ് ചെയ്ത് ഓരോ ഫാബ്രിക്കും ഇതല്ല, എല്ലാ ഫാബ്രിക്കും റിലാക്സ് ചെയ്തിട്ടതിന് ശേഷം മാത്രമേ നമ്മളിത് കട്ടിങ്ങിന് വേണ്ടി എടുക്കുള്ളൂ. അടുത്ത പ്രോസസ് കട്ടിംഗ് ആണ്. ഇതല്ലേ നമ്മൾ അവിടെ ആ റിലാക്സ് ചെയ്ത ഫാബ്രിക് കൊണ്ടിട്ട് ലെയർ ആയിട്ട് ഇതൊരു 6 ഇഞ്ച് മുതൽ 8 ഇഞ്ച് കനത്തിൽ വരെ ഇങ്ങനെ ലെയർ ഇടും. ഈ ലെയർ ഇട്ടതിന് ശേഷമാണ് നമ്മൾ അതിന്റെ പാറ്റേൺ, അതായത് ഡിസൈനേഴ്സ് ഡിസൈൻ ചെയ്ത പാറ്റേൺ കൊണ്ടുവന്നിട്ട് പാറ്റേൺ നമുക്ക് CAD വഴി അതിന്റെ പ്രിന്റ് ഔട്ട് എടുക്കും. അത് ഇതിന്റെ മുകളിൽ വെച്ചിട്ട് ഒട്ടിക്കും, സ്റ്റിക്കർ ഒട്ടിക്കും. ആ സ്റ്റിക്കർ ഒട്ടിച്ചിട്ടാണ് കട്ടിങ്. അത് കാണിക്കാം. അതിന്മേലാണ് ഈ സാധനങ്ങളെ കട്ട് ചെയ്ത് കട്ടിംഗ് മെഷീൻ. അവിടെ നിന്ന് റിലാക്സ് ചെയ്ത ഫാബ്രിക് ലേ വിരിച്ചിട്ട് കട്ട് ചെയ്താണത്. കട്ട് ചെയ്തപ്പോ 80 ലെയർ ആണ് ഇപ്പോൾ ഉള്ളത്. ഇത് 120 ലെയർ വരെ കട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട് നമുക്ക്. അപ്പൊ കട്ട് ചെയ്ത് പിന്നെ നമ്മൾ ചെക്ക് ചെയ്യുക. കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഓരോ പീസസും അടുത്ത പ്രോസസ് തന്നെ ഓരോ പീസും ചെക്ക് ചെയ്തിട്ട് മാർക്ക് ചെയ്യും. അപ്പൊ ഓരോ, കാരണം ഇതിന്റെ പല ഷെയ്ഡിലുള്ള ഫാബ്രിക് വരാൻ സാധ്യതയുണ്ട്. അപ്പൊ ഒരേ ഷെയ്ഡിലുള്ള ഫാബ്രിക് ആണ് ഒരു ഗാർമെന്റിൽ വരുന്നത് ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അത് ഇപ്പൊ മാർക്ക് ചെയ്തോണ്ടിരിക്കുക. ഈ മാർക്ക് ചെയ്ത സാധനം ഓരോന്നും മാർക്ക് ചെയ്യും. മാർക്ക് ചെയ്ത ശേഷം പിന്നെ ബണ്ടിലാക്കുകയാണ്. ബണ്ടിലെ ഈ പ്രൊഡക്റ്റിന്റെ ഈ സ്റ്റൈലിന്റെ എല്ലാ ഡീറ്റെയിലും ഉണ്ട്. ഈ ബണ്ടിൽ സിസ്റ്റം, ഈ ബണ്ടിലായിട്ട് വന്ന സാധനം സിസ്റ്റമാണ്. ഈ സാധനം അവസാനം ഈ പ്രൊഡക്റ്റ് ഔട്ട്പുട്ട് ആവുമല്ലോ, ഔട്ട്പുട്ട് ആകുന്നവരെ ഈ ബണ്ടിൽ ഈ പ്രൊഡക്റ്റ് ആര് കട്ട് ചെയ്തു, ആര് ചെക്ക് ചെയ്തു, എവിടെ സ്റ്റിച്ച് ചെയ്തു, ഇത് സാധനം ഈ ഫൈനൽ ഔട്ട്പുട്ട് ഇത് മാർക്കറ്റിലോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ ഒരു നമ്പർ ഉണ്ടാവും. കസ്റ്റമർക്ക് കാണാൻ അതിന്റെ ബാക്കിൽ നമ്പർ ഉണ്ടാവും. എന്തെങ്കിലും കംപ്ലൈന്റ് ആയി തിരിച്ചു വന്നാൽ പോലും തിരിച്ചറിയാൻ പറ്റും ഇത് ആര് കട്ട് ചെയ്തു, ആര് സ്റ്റിച്ച് ചെയ്തു, എന്താ സംഭവിച്ചത് കൃത്യമായിട്ട് അറിയാൻ പറ്റും. സാറേ, ഞാൻ ഒരു പ്രധാനപ്പെട്ട കാര്യം ചോദിക്കട്ടെ. അതായത് ഇപ്പം പോപ്പീസ് ഒരു വളരെ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ഒരു ബ്രാൻഡാണ്. ഇത് ഏതൊരു ബ്രാൻഡിനും ഒരു ടേണിംഗ് പോയിന്റ് ഉണ്ടാവുമല്ലോ. തീർച്ചയായിട്ടും. അതെങ്ങനെയാണ് പോപ്പീസിന് സംഭവിച്ചത്? അതൊരു ഒരു കഥയാണ്. കാരണം വെച്ചാൽ എല്ലാവരും എന്തെങ്കിലും പ്രതിസന്ധി ഉണ്ടാകുന്ന സമയത്ത് എന്ത് ചെയ്യും, അതോടുകൂടി ആ ബിസിനസ് അവസാനിപ്പിക്കുക, അല്ലെങ്കിൽ അതിനകത്ത് നിന്ന് മാറി വേറെ എന്തെങ്കിലും ചിന്തിക്കുക. 2008 തമിഴ്നാട്ടിൽ ഇതിന്റെ ഡൈയിങ് ഏറ്റവും കൂടുതൽ നടക്കുന്നത് തമിഴ്നാട്ടിലാണ്. തമിഴ്നാട്ടിലൊരു നദിയിലേക്ക് ഇതിന്റെ മലിനജലം ഒഴുക്കുമായിട്ട് ബന്ധപ്പെട്ട് ഒരു സുപ്രീം കോടതി ഓർഡർ വന്നിട്ട് എന്ത് ചെയ്തു, തമിഴ്നാട്ടിൽ മൊത്തം ഈ ഡൈയിങ് യൂണിറ്റുകളെല്ലാം അടച്ചുപൂട്ടി. ഈ സമയത്ത് എന്ത്, തമിഴ്നാട്ടിൽ നിന്ന് കേരളത്തിലേക്ക് ഏറ്റവും കൂടുതൽ ഈ കുഞ്ഞുങ്ങളുടെ ഡ്രസ്സ് വന്നുകൊണ്ടിരുന്നത് തമിഴ്നാട്ടിലാണ്. ആ സാധനം മൊത്തം ആ ഫാക്ടറികളെല്ലാം അടച്ചുപൂട്ടി, ഇങ്ങോട്ട് പ്രൊഡക്റ്റ് വരാതായി. ഞാൻ ഈ സമയത്ത് അവിടെ ചെല്ലുന്ന സമയത്ത് അവിടുന്ന് നിറ്റ് ചെയ്ത് അത് നമ്മുടെ കോട്ടൺ ഫാബ്രിക് റെഡി ആക്കിയിട്ട് ഞാൻ ബോംബെയിലും ഗുജറാത്തിലൊക്കെ പോയിട്ട് അവിടുന്ന് ആ സാധനം ഡൈ ചെയ്ത് ഞാൻ കേരളത്തിലേക്ക് വന്നു. അന്ന് കേരളത്തിൽ ഈ സാധനത്തിന് മാർക്കറ്റിൽ പ്രൊഡക്റ്റേ ഇല്ലാത്ത സമയത്താണ് ശരിക്കും ഒരു പോപ്പീസിന്റെ ഒരു എൻട്രി എന്ന് പറയാം. ശരിക്കും മാർക്കറ്റിൽ അത്രയും റീച്ച് ആകാൻ പറ്റിയ ആ സമയത്ത്. അപ്പോൾ ഒരു പ്രശ്നം ഉണ്ടായതിനെ സാർ അവസരമായിട്ട് എടുത്തു. നമ്മൾ പ്രതിസന്ധി ഉണ്ടായത് ശരിക്കും ഞാനൊരു അവസരമായിട്ട്, അതൊരു ദൈവാനുഗ്രഹം കൊണ്ടാണ് നമുക്ക് അങ്ങനെ ഒരു ചിന്ത വന്നതും നമുക്ക് ഈ രീതിയിൽ ചിന്തിക്കാനും ഒരു പ്രവർത്തിക്കാനും സാധിക്കും. എനിക്ക് തോന്നുന്നത് സാറേ, ഇപ്പൊ കുഞ്ഞുങ്ങളുടെ ഡ്രസ്സുകളിൽ ഒരു ബിഗ് ബ്രാൻഡായിട്ട് ഇത് മാറാനുള്ള സാധ്യത ഉണ്ടെന്ന് കണ്ടുപിടിച്ച സാറായിരിക്കും അല്ലേ? തീർച്ചയായിട്ടും. അങ്ങനെ ഒരു കുഞ്ഞുങ്ങൾക്കൊരു ബ്രാൻഡ് ഇല്ലായിരുന്നു ശരിക്കും. നമ്മുടെ നാട്ടിൽ, ഇന്ത്യയിലായാലും കേരളത്തിലായാലും എല്ലാവർക്കും ബ്രാൻഡുണ്ട്. കുഞ്ഞുങ്ങൾക്കൊരു ബ്രാൻഡില്ല. എന്തെങ്കിലും മാർക്കറ്റിൽ നിന്ന് എന്തെങ്കിലും കിട്ടുന്ന സാധനം, ഇപ്പൊ കെട്ടുടുപ്പിക്കാണെങ്കിൽ 6 രൂപയായിരുന്നു കെട്ടുടുപ്പിന്റെ ഒരു വില. അത് വാങ്ങുക, കുഞ്ഞുങ്ങൾക്ക് അത് എവിടുന്ന് വരുന്നു, ഇതിന്റെ ബ്രാൻഡ് എന്താണ്, ഇതിന്റെ അഡ്രസ്സ് എന്താണ്, ഒന്നും ഇല്ലായിരുന്നു. നിങ്ങൾ ചിന്തിച്ചാൽ നമ്മളൊക്കെ അങ്ങനെ സമയത്താണ് ഞാൻ ചിന്തിക്കുന്നത് നമുക്ക് എന്തുകൊണ്ട് കുഞ്ഞുങ്ങൾക്കൊരു ബ്രാൻഡ് ഉണ്ടായിക്കൂടെ. അതിന്നാണ് പോപ്പീസിന്റെ ഒരു ജനനം. അപ്പൊ നമ്മളിപ്പോ സാധനങ്ങൾ ബണ്ടിലായി. ഇനി അടുത്തൊരു പ്രോസസ് എന്തായിരിക്കും? അടുത്ത പ്രോസസ്സാണ് നമ്മൾ സ്റ്റിച്ചിങ്ങിലേക്ക്. നമുക്ക് അതുകൂടെ കാണിക്കാം. തീർച്ചയായിട്ടും. ഇനി നമ്മൾ കാണാൻ പോണ ഏറ്റവും രസകരമായ ഒരു സെക്ഷനാണ്. കുഞ്ഞുങ്ങളുടെ ഡ്രസ്സിൽ എംബ്രോയിഡറിങ് ചെയ്യുന്നുണ്ട് നിങ്ങൾ. ആ എംബ്രോയിഡറിങ് ചെയ്യുന്ന ഒരു സെക്ഷനാണ്. എല്ലാ മെഷീൻസും നമുക്ക് ജപ്പാൻ മെഷീൻസാണ്.
ജപ്പാൻ മെഷീൻ്റെ പ്രത്യേകത വെച്ചാൽ ഇത് ഭയങ്കര ക്വാളിറ്റിയുടെ കാര്യത്തിൽ ഭയങ്കര പെർഫെക്ഷനാണ്. ഓരോ സ്റ്റിച്ചൊക്കെ ഭയങ്കര ഇതായിട്ട് വരും, ഭയങ്കര വൃത്തിയായിട്ട് ഭയങ്കര പെർഫെക്റ്റ് ആയിരിക്കും. മാത്രമല്ല കുട്ടികൾക്ക് ഭയങ്കര ഇച്ചിങ് ഒക്കെ ഇല്ല, ഇങ്ങനെ ചൊറിച്ചിലൊന്നും വരില്ല. നമ്മൾ ആ ത്രെഡൊക്കെ ഉപയോഗിക്കുന്നത് അത്രയും നല്ല ത്രെഡ്സാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ ഇതിനകത്ത് ഇങ്ങനെ അഴിച്ചെടുത്തിട്ട് ഈ ഇതല്ലേ ഈ സാധനം ഈ ഫോം വലിച്ചെടുത്ത് കഴിയുമ്പോൾ ഇങ്ങനെ ഫോം വലിച്ചെടുക്കുന്നതാണ്. അതെ. ഞാനോടത്ത് ഇങ്ങനെ ഫോം വലിച്ചെടുക്കാം. അതെ. സാർ ഇപ്പൊ നമുക്ക് ഒരു എത്ര അറ്റ് എ ടൈം എത്ര നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്? ഇതിൽ നമുക്കിപ്പോൾ 6 മെഷീൻസ് ആണ് ഇപ്പം ഇതിനകത്ത് കിടക്കുന്നത്. ഈ 6 മെഷീൻസ് നമുക്ക് 10 മിനിറ്റിനുള്ളിൽ അറൗണ്ട് 150 പീസസ് ഔട്ട്പുട്ട് ആവും. ചില സ്റ്റൈലിന് ഈ എംബ്രോയിഡറിക്ക് പകരം പ്രിന്റിംഗ് ഉണ്ടാവും. അപ്പം ചിലത് എംബ്രോയിഡറി പ്രിന്റും കൂടി ഉണ്ടാവും. ഇതേപോലെ തന്നെ നമുക്ക് പ്രിന്റിംഗ് സെക്ഷൻ ഉണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ അത് സ്റ്റിച്ചിങ്ങിലേക്കാണ്, അത് പ്രൊഡക്ഷനിലേക്കാണ് പോകുന്നത്. അതെ, എംബ്രോയിഡറിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഫ്രണ്ട് സൈഡാണ്. ഇതിന്റെ ബാക്ക് സൈഡ് ഇങ്ങനെയായിരിക്കാം. ഇതിങ്ങനെ നമുക്ക് കണ്ടോ തൊട്ടേക്ക് ഒരു ഇച്ചിങ് ഒരു ചൊറിച്ചിൽ പോലെ ഉണ്ടാവും. ഇത് കുഞ്ഞുങ്ങൾക്ക് ഇത് പറയാൻ പറ്റില്ല. ഇങ്ങനെ ഒരു ഫോം ഉണ്ട്. ഈ ഫോം നമ്മൾ ഇതിൽ വെച്ചിട്ട് ഇതിനെ ഒരു 172 ഡിഗ്രിയിൽ നമ്മളിതിൽ ഈ മെഷീനിൽ കൂടി ഓഷിമയുടെ മെഷീനിൽ കൂടി കടത്തി വിട്ട് കഴിയുമ്പോൾ ഇതുപോലെ വരും. ഈ സാധനം ഇങ്ങനെ കവർ ചെയ്യും. അപ്പോൾ ഇത് കുഞ്ഞുങ്ങൾ കണ്ടോ ഇത് ചൊറിച്ചിലോ അങ്ങനത്തെ എല്ലാ പ്രൊഡക്റ്റിലും എംബ്രോയിഡറി ഉള്ള എല്ലാ പ്രൊഡക്റ്റിലും ഇത് ചെയ്യും. അതെ. ഇതിന്റെ സെയിം ഏറ്റവും അഡ്വാൻസ്ഡ് ജർമ്മൻ മെഷീൻ ഉണ്ട് നമുക്ക്. അതിൽ ഫുള്ളി ഓട്ടോമാറ്റിക് പ്രിന്റിംഗ് മെഷീൻ ഉണ്ട് നമുക്ക്. ബൈ ഇപ്പൊ നമ്മൾ തുണി കട്ട് ചെയ്തു, എംബ്രോയിഡറിങ് ചെയ്തു, പ്രിന്റിംഗ് ചെയ്യുന്നത് കണ്ടു. ഇനിയാണ് ഇതിന്റെ യഥാർത്ഥം ഒരു പ്രോഡക്റ്റ് ഉണ്ടായി വരുന്നത് ഫിനിഷിംഗ് സ്റ്റേജിലേക്കാണ് നമ്മൾ എത്തുന്നത്. അടിപൊളി. ഇവിടെ ഓൾമോസ്റ്റ് ലാസ്റ്റ് ഒരു വലിയൊരു പ്രോസസ് നടക്കുന്ന സ്ഥലം. അതെ, ഇതാണ് നമ്മുടെ പ്രൊഡക്ഷൻ ഫ്ലോറിൽ ഒന്ന്. എത്ര ഫ്ലോർ ഉണ്ട് നമുക്ക്? ഇത് ഇവിടെ തന്നെ 3 ഫ്ലോർ ഉണ്ട്. അതിൽ ഒരു ഫ്ലോറാണ് ഇത്. ഞാൻ ആദ്യമായിട്ട് അതായത് രണ്ടാമത് ചെറിയ യൂണിറ്റിൽ നിന്ന് ഒരു വലിയ യൂണിറ്റിലേക്കുള്ള എൻ്റെ ചേഞ്ചിൽ വന്നൊരു കാരണമായ സ്ഥലമാണ്. അതെ. ഇവിടെ എത്ര സ്റ്റാഫിനെ നമ്മൾ അക്കോമഡേറ്റ് സാറേ? ഇപ്പൊ ഈ ഒരു ഫ്ലോറിൽ 120 പേരാണ് ഇപ്പൊ ഈ ഒരൊറ്റ ഫ്ലോറിൽ വർക്ക് ചെയ്യുന്നത്. ടോട്ടലി നമുക്ക് ഇവിടെ ഈ കേരളത്തിലെ യൂണിറ്റിൽ 1200 പേരാണ് കേരള യൂണിറ്റിൽ നമുക്ക് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇവർക്കുള്ള അക്കോമഡേഷൻ ഒക്കെ ഇവർക്ക് എല്ലാ ആളുകളും മലയാളീസ് ആയിരുന്നു നമുക്ക് ഒരു 2008 വരെ. ഇപ്പൊ നമുക്ക് 35% മലയാളീസാണ് ഉള്ളത്. ബാക്കിയുള്ളവർ ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആളുകളാണ് ഇപ്പോൾ നമ്മളിവിടെ വർക്ക് ചെയ്യുന്നത്. അവർക്ക് അക്കോമഡേഷൻ ഫുഡെല്ലാം നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്. ഏറ്റവും നല്ല അക്കോമഡേഷൻ, നല്ലൊരു ക്യാൻറ്റീൻ ഉണ്ട് നമുക്ക്. ഞാനുൾപ്പെടെ എൻ്റെ വൈഫൊക്കെ ഇവിടെ വർക്ക് ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുമായിരുന്നു. ഇപ്പോഴും ഞങ്ങൾ എല്ലാ സ്റ്റാഫിനും അവർക്ക് ഒരു വേർതിരിവൊന്നുമില്ല, എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക. നമുക്ക് അറ്റ് എ ടൈം നമുക്ക് ഒരു മണിക്കൂറിൽ എത്ര പ്രോഡക്റ്റ് ഒന്നും ഇറങ്ങുന്നുണ്ട് ഇവിടെ നിന്ന്? ഒരു മാസം നമ്മുടെ ഈ ഫാക്ടറിയുടെ കപ്പാസിറ്റി നമുക്ക് 3 lakh പീസസ് ആണ് കപ്പാസിറ്റി. 3 lakh പീസ്? അതെ. 3 lakh സെറ്റ്, അത് ടോപ്പ് ബോട്ടം സെറ്റാണ്. ഒരു മാസം? ഈ ഒരു ഫാക്ടറിയുടെ കപ്പാസിറ്റിയാണ്. ആണല്ലേ? അത് നമുക്കൊരു പെർ ഡേ എന്ന് പറയുമ്പോൾ അപ്പോൾ നമുക്കൊരു 10,000 പീസസ് ആണ് ഒരു ദിവസം നമുക്ക് ഇറങ്ങുന്നത്. ആ പോപ്പീസ് മൊത്തം ഫുൾ പ്രൊഡക്ഷൻ നോക്കുകയാണെങ്കിൽ ഒരു ദിവസം എത്ര പ്രൊഡക്റ്റുകൾ ഇറക്കുന്നുണ്ട്? ഒരു മാസം നമുക്ക് ഏതാണ്ട് കേരളം, തമിഴ്നാട്, ബാംഗ്ലൂരിലുള്ള യൂണിറ്റും കൂടി വരുന്നത് 5 ലക്ഷം പീസസ് ആണ്. 5 ലക്ഷം സെറ്റ് ടോപ്പ് ബോട്ടം സെറ്റാണ് നമുക്ക് ഇറങ്ങുന്നത്. അപ്പോൾ ഈ ലോക്ക്ഡൌൺ സമയത്തൊക്കെ നമ്മൾ ആകെ സ്റ്റക്കായി പോയ സമയമില്ലായിരുന്നു. ലോക്ക്ഡൌൺ സമയത്ത് ശരിക്കും എന്ന് പറഞ്ഞാൽ എല്ലാം പെട്ടെന്നാണ് നമ്മുടെ ലോക്ക്ഡൌൺ വരുന്നത്. അപ്പോൾ ഇത്രയും ആളുകൾ, ഇവരൊക്കെ നമ്മുടെ കൂടെ 10 വർഷം 12 വർഷമൊക്കെ ആയ ആളുകളാണ്. ഇവരെല്ലാവരും എല്ലാ കമ്പനികളും പിരിച്ചു വിട്ടുകൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ ഇവരെല്ലാം എങ്ങനെ കൂടെ നിർത്താം എന്ന് ഞാൻ ചിന്തിച്ചു. അങ്ങനെ ഞങ്ങൾ ആദ്യം മാസ്ക് തയ്ച്ചു. ഇവിടെ കുഞ്ഞുങ്ങളെ ഡ്രസ്സ് ഉണ്ടാക്കുന്ന ആ ഫാബ്രിക് ഉപയോഗിച്ച് മാസ്ക് ഉണ്ടാക്കിയിട്ട് ഞങ്ങൾ സൗജന്യമായിട്ട് ഇവിടുത്തെ പോലീസിനും നമ്മുടെ ആരോഗ്യ വകുപ്പിനും അതുപോലെ ഇവിടെയുള്ള പഞ്ചായത്ത് എല്ലാ ആളുകൾക്കും അന്ന് സേവനം ചെയ്യേണ്ട എല്ലാ ആളുകൾക്കും സൗജന്യമായി കൊടുക്കാൻ തുടങ്ങി. അതിനുശേഷമാണ് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പത്രസമ്മേളനത്തിന് 4ാമത്തെ ദിവസം കേട്ടോ പറയുന്നത് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക്, ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ഡ്രസ്സില്ല. അപ്പൊ ആരെങ്കിലും പണം മുടക്കിയിട്ട് എല്ലാ മെഡിക്കൽ ഷോപ്പിലും എത്തിക്കുക, അത് ക്യാഷിന് എത്തിക്കാം. അപ്പൊ എന്റെ വൈഫും ഞാനും TV കണ്ടോണ്ടിരിക്കാം. വൈഫ് പറഞ്ഞു നമുക്ക് നമ്മുടെ ഏതായാലും ഗാർമെന്റ്സ് ഇത്ര ഇരിക്കുക, കടകളൊക്കെ അടച്ചെടുക്കാം, നമുക്ക് സൗജന്യമായിട്ട് കൊടുത്താലോ, കാരണം ഗവൺമെന്റ് ആവശ്യത്തിലെ കുഞ്ഞുങ്ങൾക്ക് ഡ്രസ്സില്ല. അങ്ങനെ ആ സമയത്ത് ഞങ്ങൾ അപ്പം തന്നെ മെയിൽ അയച്ചു CM-ന്റെ ഓഫീസിലേക്ക്, ഞങ്ങളുടെ സൗജന്യമായിട്ട് ഡ്രസ്സ് തരാണ്. ഞങ്ങൾ പ്രതീക്ഷിച്ചൊന്നുമില്ല. പിറ്റേ ദിവസം CM എന്ന് പറയുന്നത്, പിറ്റേ ദിവസം പത്രസമ്മേളനത്തിൽ CM ഓഫീസിന്റെ പേരെടുത്ത് പറയാണ് ഓഫീസ് സൗജന്യമായിട്ട് കുഞ്ഞുങ്ങൾക്കുള്ള ഡ്രസ്സ്. അത് ഞങ്ങൾക്ക് വലിയൊരു ടാസ്ക് ആയിരുന്നു കേട്ടോ. കാരണം ഈ ഡ്രസ്സ് എത്തിക്കാനുള്ള ഓർമ്മ ഉണ്ടോ, മലപ്പുറത്ത് നിന്ന് കോഴിക്കോട്ടേക്ക് ഇറങ്ങാനോ നമുക്കൊരു പഞ്ചായത്തേക്ക് പോലും പറ്റാത്ത അവസ്ഥയാണ്. പക്ഷെ നമ്മുടെ ടീം എല്ലാവരും കൂടി, ഓഫീസ് ഫാമിലിയിൽ എല്ലാവരും കൂടി ഇറങ്ങി
എല്ലാ ജില്ലാ ആസ്ഥാനങ്ങളിലും ഡയറക്റ്റ് ആയിട്ട് കുഞ്ഞുങ്ങൾക്കുള്ള ഡ്രസ്സ് എത്തിച്ച് ഇത് കിട്ടിയ ആളുകൾ ഇന്നും എന്നെ കാണുമ്പോഴോ അല്ലെങ്കിൽ നമ്മളെ തെരഞ്ഞു വരുന്ന ആളുകളുണ്ട്. കാരണം അന്നൊരു കുഞ്ഞിന് ഡ്രസ്സ് ഇല്ലാതെ കഷ്ടപ്പെട്ടിരുന്നവർക്ക് ഡ്രസ്സ് കിട്ടിയത് വലിയൊരു ആശ്വാസമായിരുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വെച്ചാൽ ഇപ്പോ ഡ്രസ്സൊക്കെ തയ്ച്ച് വന്നിട്ടുണ്ടെങ്കിൽ പോലും ഇനി സപ്പോസ് ഇതിലെന്തെങ്കിലും മെറ്റലോ അങ്ങനെ എന്തെങ്കിലും ഒക്കെ ഉണ്ടെന്നും അതിനും ഒരു ടെസ്റ്റ് നമുക്കുണ്ട് അല്ലേ? ഇവിടെ നീഡിൽ പോളിസി ഉണ്ട്, ആക്ച്വലി നീഡിൽ പോളിസി ഉണ്ട്. ഈ മെഷീനിൽ ഇരിക്കുന്ന സമയത്ത് അവിടെ നീഡിൽ ഒടിയുകയാണെങ്കിൽ ആ ഓപ്പറേറ്റർ ഇവിടെ ഇരിക്കുന്ന സൂപ്പർവൈസറോട് പറഞ്ഞു എൻ്റെ നീഡിൽ ഒടിഞ്ഞു, അപ്പോൾ ഒടിഞ്ഞതിൻ്റെ 2 പീസസും കൊണ്ടുപോയി സൂപ്പർവൈസർക്ക് കൊടുത്താലേ ഒരു പുതിയ നീഡിൽ അവർക്ക് ഇഷ്യൂ ഉള്ളൂ. അത് നീഡിൽ പോളിസിയാണ്. കാരണം ഈ നീഡിൽ പൊട്ടിയിട്ട് ഇവിടെ എവിടെ ഇരുന്ന് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് അത് അപകടം ഉണ്ടാക്കും. അത് കഴിഞ്ഞിട്ട് പോലും നമ്മൾ എന്ത് ചെയ്യും, ഇവർ ചിലപ്പോൾ പൊട്ടിയത് ആരെങ്കിലും ഒരെണ്ണം കയ്യിൽ വെച്ചിട്ട് നമുക്ക് തന്നാണെന്ന് വിചാരിച്ചിട്ട് നമ്മൾ എല്ലാ പീസസും മെറ്റൽ ഡിറ്റക്ടർ കൂടി കടത്തി വിടും. ഇപ്പോൾ ഭായി ഇത് കണ്ടോ, ഇത് നമ്മുടെ കുഞ്ഞുങ്ങൾ ഉള്ള ഡ്രസ്സിന്റെ ബട്ടണാണ്. ഈ ബട്ടൺ എന്താ വെച്ചാൽ ഇത് ജപ്പാൻ മെഷീനാണ്, ജപ്പാൻ മെഷീനാണ് അടിക്കുന്നത്. ഇത് ഏത് മെഷീനിൽ അടിച്ചാൽ പോലും ചില സമയത്ത് കുഞ്ഞുങ്ങൾ കടിക്കുന്ന സമയത്ത് കടിക്കുന്ന സമയത്ത് പറഞ്ഞു പോരും. പറഞ്ഞു പോന്നു കഴിഞ്ഞാൽ അത് വിഴുങ്ങും. കുഞ്ഞുങ്ങൾക്ക് സംസാരിക്കാൻ അറിയില്ല. ആ സമയത്ത് ഇത് പല അസുഖങ്ങളായി മാറും, അല്ലെങ്കിൽ വേറെ മാരകമായ രീതിയിൽ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ എല്ലാ പ്രൊഡക്റ്റും ഈച്ച് ആൻഡ് എവറി പ്രൊഡക്റ്റ്, അത് മറ്റേ കാജാ ബട്ടൺ ആണെങ്കിലും പ്രസ് ബട്ടൺ ആണെങ്കിലും എല്ലാം ഫുൾ ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. അതെ, ഓരോ 2 മണിക്കൂറിലും ഓരോ ബാച്ചിലുള്ള പ്രൊഡക്റ്റ് എടുത്തിട്ട് ചെക്ക് ചെയ്യും എത്ര ഫോഴ്സിലാണ് ഇത് അടിച്ചിട്ടുള്ളത്, ഇത് പറഞ്ഞു പോരാൻ സാധ്യത ഉണ്ടോ എന്നുള്ളത്. അതിനുള്ള മെഷീൻ അപ്പോൾ കാണുന്നത്. അപ്പൊ ഈ ഫുൾ ടെസ്റ്റ് ചെയ്യുന്നതോടുകൂടി നമുക്ക് അറിയാൻ പറ്റും ആ ബാച്ചിൽ എന്തെങ്കിലും പ്രശ്നം തകരാറുണ്ടോ എന്ന് കണ്ടെത്താൻ പറ്റും. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇത് മാത്രമല്ല കേട്ടോ, ഇത് കഴിഞ്ഞാൽ ഇതിന്റെ ഒരു ക്ലീൻ വീണ്ടും ഒരു ഇവാലുവേഷൻ ഉണ്ട് അല്ലേ? തീർച്ചയായും എല്ലാം ചെക്ക് ചെയ്യും. ആദ്യം മൊത്തം ചെക്ക് ചെയ്യും. ചെക്ക് ചെയ്തതിന് ശേഷം ആ ചെക്ക് ചെയ്തത് ഓഡിറ്റേഴ്സിൽ നിന്ന് ഓഡിറ്റ് ചെയ്യും. ഇവർ ചെക്ക് ചെയ്ത് ശരിയാണോ എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് ഓഡിറ്റ് ചെയ്യും. ആ ഓഡിറ്റിംഗ് പ്രോസസ്സും കഴിഞ്ഞിട്ടാണ് നമ്മൾ അടുത്ത സസ്പെൻഷൻ മെറ്റൽ ഡിറ്റക്ടർ കൂടി കടത്തി വിടുന്നത്. അത് വലിയൊരു സാധനമാണ്. കാര്യം ഞാനിപ്പോൾ കാണിച്ചു തരാം. അതായത് മെറ്റൽ ഡിറ്റക്ടറിലൂടെ ഈ സാധനം കടന്നു പോകുമ്പോൾ സപ്പോസ് എന്തെങ്കിലും ഒരു എലമെന്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഡിറ്റക്ടർ സാധനം റിവേഴ്സ് അടിക്കും അല്ലേ? കണ്ടേ സാർ, സാറേ ഇതാണല്ലോ നമ്മൾ നേരത്തെ പറഞ്ഞ മെറ്റൽ ഡിറ്റക്ടർ. അതെ അതെ അതെ. ഓക്കെ ഓക്കെ. ഇത് കണ്ടോ, ഇതിലൊരു ഇരുമ്പിന്റെ ചെറിയൊരു അംശം, ചെറിയൊരു പീസ് ഉണ്ട്. ഈ സാധനം ഞാൻ ഈ ഗാർമെന്റിൽ പോയിട്ട് ഞാൻ ഈ മെഷീനിലേക്ക് ഇടുക. സാധനം തിരിച്ചു വന്നു, റിജക്റ്റ് ആയി. അങ്ങനെ എല്ലാ ഇവിടെ ഉണ്ടാകുന്ന എല്ലാ പ്രൊഡക്റ്റും ഈ മെറ്റൽ ഇതുണ്ട് ഇവിടെയൊക്കെ ബ്ലോക്ക് ചെയ്തിരിക്കുക. ഒരു പീസ് പോലും ഇതിലെ കൂടി കടത്തി വിടാം, അതിന്റെ ഉള്ളിലേക്ക് കടക്കാൻ പറ്റില്ല. ഞാൻ ഒന്ന് ഇട്ടോട്ടെ സാർ. മെഷീൻ നിന്ന് അതെ റിജക്റ്റ് ആയി. നമ്മൾ ഉണ്ടാക്കി ഉൽപ്പാദിപ്പിച്ചു വിടുന്ന ഓരോ പ്രൊഡക്റ്റും നമ്മുടെ ഭാവിയിൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് അവരുടെ എന്താ പറയാ അവരുടെ ഭാവി വാഗ്ദാനമാണ് കുഞ്ഞുങ്ങൾ. അപ്പൊ അതുകൊണ്ട് ഞാനിപ്പോ ചെറിയ ലാഭം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്തെങ്കിലും പ്രൊഡക്റ്റ് ഉണ്ടാക്കി വിട്ട് കഴിഞ്ഞാൽ വിൽക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ സമൂഹത്തിലേക്ക് വിടുകയാണെങ്കിൽ അല്ലെങ്കിൽ മാർക്കറ്റിലേക്ക് വിടുകയാണെങ്കിൽ എനിക്ക് വേണമെങ്കിൽ ഇപ്പോൾ ഉണ്ടാക്കുന്നതിൻ്റെ ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ 3 ലക്ഷം എന്നുള്ളത് എനിക്ക് 4 ലക്ഷം പ്രൊഡക്ടിവിറ്റി ഉണ്ടാക്കാം. പക്ഷേ എനിക്കൊരു മനസ്സാക്ഷിയുണ്ട്. കാരണം എനിക്ക് 3 കുഞ്ഞുങ്ങളാണ്. അപ്പോൾ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഞാൻ എന്ത് വാങ്ങാൻ ഉദ്ദേശിക്കുന്നോ, എൻ്റെ കുഞ്ഞുങ്ങൾക്ക് എന്താകാൻ ആഗ്രഹിക്കുന്നോ, അതാണ് ഞാൻ എൻ്റെ ഉൽപ്പന്നത്തിൽ, അതായത് പോപ്പീസ് എന്നുള്ള പ്രൊഡക്റ്റിൽ ഞാൻ ആഡ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ എല്ലാ പ്രൊഡക്ഷനും കണ്ടില്ലേ, എംബ്രോയിഡറിയും പ്രിന്റിങ്ങും സ്റ്റിച്ചിങ്ങും എല്ലാം കണ്ടില്ലേ. ഇതാണ് നമ്മുടെ ഒരു ഫൈനൽ പ്രൊഡക്ഷൻ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്ന സ്ഥലമാണ്. ഇവിടെ നമുക്ക് ലോകം മുഴുവൻ അയക്കാനുള്ള ഡിഫറെന്റ് സ്റ്റൈൽസ് ഡിസ്പ്ലേ ചെയ്തിരിക്കുകയാണ്. ഓ വെരി ഗുഡ് വെരി ഗുഡ്. ഇത് നമുക്ക് എത്ര ടൈപ്പ് ഓഫ് സ്റ്റൈൽസ് ഉണ്ട് സാറേ? അറ്റ് എ ടൈം നമുക്ക് നമ്മുടെ ഷോറൂംസിലും ആയിട്ട് എല്ലായിടത്തും ആയിട്ട് നമുക്ക് 700 സ്റ്റൈൽസ് എപ്പോഴും ഉണ്ടാവും. അറ്റ് എ ടൈം ഉണ്ടാവും. മിനിമം SKU ഒരു 700. ഒരു 3 മാസം 4 മാസം കൂടുമ്പോൾ ഒരു 200 SKU ചേഞ്ച് ആയിക്കൊണ്ടിരിക്കും. 3 മാസത്തിനുള്ളിൽ. അത് വിന്റർ ആണെങ്കിൽ വിന്റർ, സമ്മർ ആണെങ്കിൽ ഓട്ടൺ വിന്റർ, അങ്ങനെ അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. ഇപ്പൊ ഞങ്ങൾക്ക് UK ഓഫീസ് ഉണ്ടല്ലോ, ഓഫീസ് ഉണ്ടല്ലോ. ൊക്കെ ഹെവി വിന്റർ, അതാണ് പറഞ്ഞത്, ഹെവി വിന്റർ സ്റ്റൈൽസ് ഉണ്ട് നമുക്ക്. ഇത് UK വേണ്ടി സ്പെഷ്യലായിട്ട് ഡിസൈൻ ചെയ്യുന്നതാണ്. അതുപോലെ ഓരോ കൺട്രിക്ക് ആവശ്യമുള്ളത് അനുസരിച്ച് ആ കൺട്രിക്ക് അനുസരിച്ച് നമ്മൾ ചേഞ്ചസ് ചെയ്യുന്നത് സ്റ്റൈല് ചേഞ്ചസ്. നമ്മുടെ ഇൻഹൗസ് ഡിസൈനേഴ്സ് ഉണ്ടല്ലേ? നമുക്ക് ഇൻഹൗസ് ഡിസൈനേഴ്സ് ഉണ്ട്. ഇവിടെ ഉണ്ട് നമുക്കൊരു 6-7 ഡിസൈനേഴ്സ് ഇവിടെ ഉണ്ട്. പിന്നെ നമുക്കൊരു 10-15 ഡിസൈനേഴ്സ് നമുക്ക് ബാംഗ്ലൂർ ഓഫീസിലുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും സന്തോഷം. നമുക്ക് പോപ്പീസിൽ വരാൻ പറ്റി. നമ്മുടെ ആളുകൾക്ക് ഞാൻ സാറിന് നിർത്തിക്കൊണ്ട് ഒരു ഫീല് ഞാൻ പറയാം. ഞാൻ ഇവിടെ വന്നപ്പോൾ ഇവിടുത്തെ ആളുകളെല്ലാം ഭയങ്കര ഫ്രണ്ട്ലിയാണ്. അവർ ആ ഒരു അറ്റ്മോസ്ഫിയർ നല്ലപോലെ എൻജോയ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് നമുക്ക് കാണാനായിട്ട് പറ്റും. പിന്നെ മാത്രമല്ല നമ്മുടെ ആളുകൾക്ക് ഇത് വലിയൊരു എക്സ്പീരിയൻസ് ആണ്. ഈ പ്രോഡക്റ്റ് നിങ്ങൾക്ക് ധൈര്യപ്പെട്ട് വാങ്ങിക്കാം കേട്ടോ. ഒരുപാട് സെക്യൂരിറ്റി ചെക്കിങ്ങിലൂടെയാണ് ഒരു പ്രോഡക്റ്റ്, ഫിനിഷ്ഡ് പ്രോഡക്റ്റ് പുറത്ത് വരുന്നത്.
സാർ ആദ്യമേ പറഞ്ഞു നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ ടോൾ ഫ്രീ നമ്പർ ഉണ്ട് അല്ലേ, വിളിച്ചു കഴിഞ്ഞാൽ ടീം വീട്ടിലെത്തും, വീട്ടിലെത്തി അത് റെക്ടിഫൈ ചെയ്യും. എനിക്ക് 3 കുഞ്ഞുങ്ങളെ നേരത്തെ പറഞ്ഞു, എന്റെ കുഞ്ഞുങ്ങൾക്ക് എന്ത് വേണോ അതാ ഞാൻ ആഗ്രഹിക്കുന്ന പ്രൊഡക്റ്റ് ആണ് ഇവിടെ നിർമ്മിക്കുന്നത്. അപ്പം ഏതൊരു കുഞ്ഞു എന്റെ കുഞ്ഞുങ്ങളെ കാണുന്ന പോലെ തന്നെയാണ് ഈ ലോകത്ത് എല്ലാ കുഞ്ഞുങ്ങളെയും കാണുന്നത്. അവർക്ക് വലിയ ആളുകൾക്കാണെങ്കിൽ അവർക്ക് പറയാൻ പറ്റും, കുഞ്ഞുങ്ങൾക്കൊന്നും പറയാൻ പറ്റില്ല. അപ്പൊ അവർക്ക് ഏറ്റവും മനോഹരമായത് അതായത് അവർ നമ്മുടെ ഭാവിയുടെ വാഗ്ദാനമാണ്, വരദാനമാണ്. അവർക്ക് ഏറ്റവും നല്ലത് കൊടുക്കാനാണ്. വെരി ഗുഡ്. നമ്മുടെ ഇന്റൻഷൻ പോലെ തന്നെ കാര്യങ്ങൾ നടക്കട്ടെ. തീർച്ചയായിട്ടും നമ്മുടെ നാട്ടിൽ വ്യത്യസ്ത രൂപത്തിൽ ബിസിനസ് ചെയ്യുന്ന ആളുകൾ ഒരു ബിഗ് ബ്രാൻഡ് തന്നെയാണ് പോപ്പീസ്. പോപ്പീസിനെ സംബന്ധിച്ച് നമ്മുടെ നാട്ടിൽ നിന്നൊരു ഇന്റർനാഷണൽ ഗ്ലോബലി ഒരു ആക്സെപ്റ്റൻസ് വരുന്ന ഈ എന്താ പറയുക ബേബി പ്രോഡക്റ്റുകളിൽ ഒരു പ്രൊഡക്റ്റായിട്ട് മാറട്ടെ പോപ്പീസ് എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക. അതുപോലെ സാറിനോട് വളരെ വളരെ നന്ദിയുണ്ട്. നമ്മൾ വരാനും ഇതൊക്കെ കാണാൻ അനുവദിക്കണമല്ലോ, അല്ലാണ്ട് നടക്കില്ലല്ലോ. അനുഭവിച്ചാലും വളരെ വളരെ എല്ലാവിധ ആശംസകളും നേരാണ്. അതുപോലെ നിങ്ങളോട് നിങ്ങൾക്ക് ഒരുപാട് വ്യൂവേഴ്സ് ഉണ്ട്, ലോകം മുഴുവൻ ഒരുപാട് വ്യൂവേഴ്സ് ഉണ്ട്. മലയാളീസ് എവിടെ ഉണ്ടോ അവിടെയൊക്കെ നിങ്ങളെപ്പോലെ ആള് ഇവിടെ വന്നു പോപ്പീസിനെ ജനങ്ങൾക്ക് പരിചയപ്പെടുത്തി. ഇതൊക്കെ ഇവിടെ ഉണ്ടായിട്ട് ജനങ്ങൾക്ക് അറിയിക്കും, നിങ്ങളെപ്പോലുള്ള ആളുകൾ ജനങ്ങൾ അറിയാം. വന്നതിന് വളരെയധികം നന്ദി. എല്ലാവിധ ആശം. ഇനി നമ്മുടെ ബന്ധം മുന്നോട്ട് പോട്ടെ. ഞാൻ പറഞ്ഞേ പോപ്പീസിനെ നിങ്ങൾക്ക് ധൈര്യപ്പെട്ട് വിശ്വസിക്കാം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.